ഹലോ ഫ്രണ്ട്സ്, ഞാനാണ് അജയ് ടെക് മലയാളം. ഇന്ന് എല്ലാവരുടെ ഫോണിലൊരു അലേർട്ട് മെസ്സേജ് വന്നിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ എമർജൻസി അലേർട്ട് എന്ന് പറഞ്ഞിട്ട്. ആ മെസ്സേജ് വന്നിട്ട് എല്ലാവരും കണ്ട് ഹാക്കായിപ്പോയി, എൻ്റെ ഫോൺ ഹാക്കായിപ്പോയി, എൻ്റെ ഡാറ്റാസ് എല്ലാം പോകുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും. സോ അതൊന്നും പേടിക്കേണ്ട ഗൈസ്, അത് ജസ്റ്റ് ഒരു അലേർട്ട് മെസ്സേജാണ്. അതൊന്നും പറഞ്ഞാൽ ഒരു സാമ്പിൾ ടെസ്റ്റിംഗ് ആണ്. നമ്മളെ ഗവൺമെൻറ് സൈഡ് വഴി ഒരു സാമ്പിൾ ടെസ്റ്റ് ചെയ്തതാണ്. ഇത് വന്നിട്ട് നാഷണൽ ഡിസാസ്റ്റർ ടൈമിൽ മീൻസ് അഥവാ നമ്മളെ നാട്ടിൽ ചിലപ്പം വെള്ളപ്പൊക്കം വന്നാലോ ഭൂകമ്പം വന്നാലോ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമ്മളെ ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു അലേർട്ട് മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാമ്പിൾ ടെസ്റ്റിംഗ് നമ്മൾ ഗവൺമെൻറ് ചെയ്തതാണ്. സോ ആർക്കും ഇതന്നെ കണ്ട് ഒരു തരത്തിലും ഒന്നും വിചാരിക്കേണ്ട. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ ടെസ്റ്റിംഗ് ആണ്. ജസ്റ്റ് ആ മെസ്സേജിന് ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ ഫോൺ നോർമലായിട്ട് മാറും. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് വരെ ഇത് വൈബ്രേറ്റായി സൗണ്ട് ഒരു വ്യത്യാസ സൗണ്ടിൽ വന്നുകൊണ്ടിരിക്കും. സോ അതൊന്നും കണ്ട് ആർക്കും പേടിക്കില്ല ഗൈസ്, ജസ്റ്റ് ടെസ്റ്റിംഗ് ആണ്. ഇത് വന്നിട്ട് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുമ്പം എല്ലാവർക്കും ഒരു ഒറ്റ ഇതിൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റിംഗ് ചെയ്തതാണ്. ഈ ടെസ്റ്റിംഗ് വന്നിട്ട് എല്ലാവരുടെ ഫോണിലും കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റിംഗ് അവർ ചെയ്തത്. ഓക്കെ, എല്ലാവരും ധൈര്യമായിട്ടിരുന്നോളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇനി ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.